മഹാപരിശുദ്ധനായ നസ്രനെ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യ പ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നാം പലപ്പോഴും പറഞ്ഞേക്കാം, എനിക്ക് ഇന്ന് ഒരു കുഴപ്പവുമില്ല, എനിക്ക് ആരോഗ്യമുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നു, അതുകൊണ്ട് എനിക്ക് യേശുവിനെ ആവശ്യമില്ല. എന്നാൽ മറ്റു ചിലർ ഇപ്രകാരം പറഞ്ഞേക്കാം, എനിക്ക് രോഗമുണ്ട്, എൻ്റെ രോഗത്തിന് സൗഖ്യം വേണം, അതിന് ഞാൻ യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നു. എന്നാൽ ചിലർ പറഞ്ഞേക്കാം, എൻ്റെ കാര്യങ്ങൾ എല്ലായിടത്തും ബ്ലോക്കായി കിടക്കുന്നു, എന്നെക്കൊണ്ട് സാധ്യമല്ല, എൻ്റെ കഴിവിന് പരിമിതിയുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ യേശുവിനെ എനിക്ക് ആവശ്യമാണ്. ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ അടുക്കലേക്ക് നാം എന്തിനാണ് വരേണ്ടതെന്ന് വചനം നമ്മോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ അതിലേക്ക് കൊണ്ടുപോകുകയാണ്. നാം ഇന്ന് കാണുന്നത് പോലെ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപേ യേശുവിൻ്റെ കാലത്തും ഇതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾ യേശുവിനെ അനുഗമിക്കാറുണ്ടായിരുന്നു. അവരെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് യേശു തന്നെ അവരോട് പറയുന്നു, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്ര എന്നെ അന്വേഷിക്കുന്നതെന്ന് യേശു പറയുന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ അവിടെ നിന്നുകൊണ്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നാം യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ നാം ഭാരത്തിലായിരിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും, അത് തീർച്ച. നാം രോഗത്തിൻ്റെ അവസ്ഥയിലാണ് എങ്കിൽ ദൈവം യേശു നമ്മെ വിടുവിക്കുവാൻ മതിയായവനാണ്. ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിക്കുവാൻ യേശു മതിയായവനാണ്. നാം ആ വിടുതൽ പ്രാപിച്ച് തിരിച്ച് സന്തോഷത്തോടുകൂടി യേശുവിൽ നിന്ന് അകന്നു പോകുക എന്നതല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും പ്രശ്ന പരിഹാരകനായി മാത്രം നാം യേശുവിനെ കാണാറുണ്ട്. പ്രശ്ന പരിഹാരകനായി മാത്രം യേശുവിനെ കാണാതെ യേശുവിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്യന്തികമായ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു ചെല്ലുവാൻ യേശു നമ്മെ ആഹ്വാനം ചെയ്യുന്നു. യേശുവിനെ അനുഗമിക്കുന്ന സമൂഹം യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ യേശുവിനോട് ചോദിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലും ആ ഒരു ചോദ്യം കടന്നു വന്നിരിക്കാം, എനിക്ക് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികളെ പ്രവർത്തിക്കണം, അതിന് ഞാൻ എന്തുവാ ചെയ്യേണ്ടത്? അങ്ങനെയെങ്കിൽ ആ ചോദ്യത്തിന്റെ ഉത്തരമായി യേശു പറയുന്ന ഭാഗം ഇതാണ്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ. നമ്മെ പിൻപറ്റുന്ന പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിത്യജീവൻ നമുക്ക് തരുവാൻ ദൈവം സ്വപുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര യാഗത്തെ വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി നാം ചെയ്യുകയാണ്. യേശു ഇപ്രകാരം പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല. യേശു തന്നെ കുറിച്ച് തന്നെ പറയുന്നൊരു ഭാഗമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പാപപരിഹാര യാഗമായി തീർന്ന ഈ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രസാദമുള്ള പ്രവൃത്തി നാം ചെയ്യുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ, ആ ആവശ്യങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ മതിയായ ജീവിക്കുന്ന ദൈവമാണ് യേശു ക്രിസ്തു. എന്നാൽ ഈ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഇഹലോക ജീവിതത്തിലെ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി മാത്രം ഉള്ളത് അല്ല, മറിച്ച് നിത്യമായ ഒരു ജീവൻ തരുവാൻ യേശു മതിയായവനാ. ലോകത്തിന് ജീവനെ കൊടുക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി നാം ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് എന്തിനാണ് നാം അടുത്തു വരുന്നത്? യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നാം കടന്നു വരുന്നത് യേശു ക്രിസ്തുവിലൂടെ ഒരു നിത്യ ജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയാകണം. കാൽവറി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകപ്പെട്ട രക്ഷയെ നാം കാണാതെ പോകരുത്. ഇന്ന് താങ്കൾ ആയിരിക്കുന്ന അവസ്ഥയെ നോക്കി പലപ്പോഴും ഭാരത്തിലായിരിക്കാം. സമാധാനത്തോടെ ഇരിക്കുവാൻ താങ്കൾക്ക് ഒരു നിമിഷം പോലും കഴിയുന്നില്ലായിരിക്കാം. താങ്കളുടെ മുമ്പിലുള്ള ആ വലിയ വിഷയത്തെ നോക്കി ഭാരത്തോടെ ഇന്ന് ആയിരിക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ താങ്കളോട് പറയുകയാണ്, താങ്കളുടെ നോട്ടം ആ വിഷയത്തിൽ നിന്നൊന്ന് മാറ്റി നിത്യനും സർവശക്തനും സഹായിപ്പാൻ കഴിവുള്ളവനുമായ നസറേനായ യേശു ക്രിസ്തുവിങ്കിലേക്കൊന്ന് ആകുന്നുവെങ്കിൽ നിത്യ സമാധാനം താങ്കൾക്ക് ലഭിക്കും. ഈ വിഷയത്തിന്റെ മേൽ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന ദൈവവചനം പറയുന്നേ. എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതിലുപരി വിജയകരമായ ജീവിതം നയിക്കുക എന്നതാ ദൈവത്തിന് താങ്കളെ കുറിച്ചുള്ള ഉദ്ദേശം. യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി താങ്കൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഒരു വാക്കിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ,
ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ ദൈവത്തിന് തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി ചെയ്യുവാൻ ദൈവം അയച്ചവനിൽ വിശ്വസിക്കുവാൻ സമർപ്പിക്കുന്ന ഈ ദൈവജനത്തിന്റെ ജീവിത മേഖലകൾ ഇന്നു മുതൽ സ്വർഗമേ അങ്ങ് ഏറ്റെടുക്കണം. ജീവന്റെ അപ്പമായ യേശു ക്രിസ്തുവിലൂടെ നിത്യജീവൻ ദൈവജനത്തിന് ലഭിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ദൈവജനം ഒരു അനുഗ്രഹമായി മാറട്ടെ. തൊടുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സമസ്ത മേഖലകളിലും ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു തരുന്നു. സകല മാനം മഹത്വം അങ്ങയ്ക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ അമേൻ. ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ യേശു താങ്കളോട് കൂടെയുണ്ട്. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. സ്റ്റേ ബ്ലെസ്ഡ്.